ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏവർക്കും പ്രതിദിന വചനധ്യാനത്തിലേക്ക് സ്വാഗതം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2:9-11 വാക്യങ്ങൾ. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തെങ്കിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശു ക്രിസ്തു മാത്രമാണ് ഏക കർത്താവ് എന്ന പ്രസ്താവന കേവലം മതാധിഷ്ഠിതമായ അഭിപ്രായം മാത്രമല്ല, പ്രത്യുത അവൻ തന്നെയാണ് സർവത്തിൻ്റെയും ഏക അധികാരി, ഏക ഭരണകർത്താവ്, ബഹുമാനിതനും ആരാധനയ്ക്ക് യോഗ്യനും. അതാണ് ഏക കർത്താവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചിലർക്ക് അവൻ രക്ഷകനാണ്. അവൻ രക്ഷകൻ മാത്രമല്ല, സർവവും ഉണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നവനും ഇന്ന് നാം കാണുന്ന സർവത്തെയും സൃഷ്ടിച്ചവനുമാണ്. ഈ ഒരു കാഴ്ചപ്പാടിലായിരിക്കണം യേശു ക്രിസ്തുവിനെ ഓരോ ദിവസവും അറിയാൻ ശ്രമിക്കേണ്ടത്. നമ്മുടെ കുടുംബം, സമ്പത്ത്, ജോലി, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ മേഖലയിലും അവൻ തന്നെ ആയിരിക്കണം നമ്മുടെ അധികാരിയും കർത്താവും. എന്ന് പറഞ്ഞാൽ സർവത്തിനും അധിപൻ അവൻ തന്നെ. മാത്രമല്ല അവൻ ജ്ഞാനിയായ ദൈവമാകയാൽ നമ്മെ അവൻ്റെ ഹിതത്തിന് സമർപ്പിക്കുകയും അവൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും ശ്രദ്ധയൂന്നുകയും വേണം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളിൽ ആരെങ്കിലും വീണ്ടെടുക്കപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ ആധിപത്യത്തിന് കീഴിലല്ല എന്ന് വ്യസനത്തോടെ അറിയിക്കേണ്ടി വരും. നിങ്ങൾ ഇതുവരെ യേശുക്രിസ്തുവിനെ രക്ഷകനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവനെ ദൈവവുമായി അംഗീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പൂർണ്ണ ഹൃദയത്തോടെ ഈ പ്രാർത്ഥന ഏറ്റു പറഞ്ഞാലും, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചുവെന്നും പിതാവാം ദൈവം അങ്ങയെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങൻ്റെ ദൈവമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ നാമത്തിൽ എനിക്ക് നിത്യജീവൻ പ്രദാനം ചെയ്തിരിക്കിയാൽ അങ്ങയുടെ നാമത്തിൽ ഞാൻ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്നും രക്ഷിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ മകനായി എന്നെയും ചേർത്തതിനാൽ സ്തോത്രം. പ്രാർത്ഥിക്കാം. നല്ല പിതാവേ, തിരുസാന്നിധ്യത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ പ്രഭാത സന്ദേശം കേട്ട ഏതെങ്കിലും വ്യക്തികൾ നാളിതുവരെ ദൈവത്തെ സ്വീകരിച്ചില്ലെങ്കിൽ, അവർ ഇപ്പോൾ പറഞ്ഞ പ്രാർത്ഥന ഹൃദയത്തിൽ ഏറ്റു ചൊല്ലുന്നുവെങ്കിൽ, ദൈവമേ, അങ്ങ് അവരെ മക്കളെ ചേർത്ത് കൊണ്ടതിനാൽ നന്ദി പറയുന്നു. തുടർന്നുള്ള നാളുകളിൽ അവരുടെ സകല ജീവിതത്തിലും അങ്ങ് അവരുടെ കർത്താവായി കൂടെ ഉള്ളതിനാൽ സ്തോത്രം. അവരെ വചനത്തിൻ്റെ ആഴങ്ങൾ പഠിപ്പിക്കുന്നതിനും നല്ല ഉത്തമ പൗരനായി വളരുന്നതിനും അങ്ങ് സഹായിക്കണമേ. നിത്യജീവന് അവർക്കും അങ്ങ് അർഹത കൊടുത്തതിനാൽ സ്തോത്രം ചെയ്യുന്നു. നിത്യരാജ്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ അങ്ങ് ഇടവരുത്തുന്നതിനാൽ നന്ദി പറയുന്നു. പ്രാർത്ഥനയുടെ സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.